Hello everyone. It's Sunday. It's not just Sunday, it's a rain soaked Sunday. I think it's raining everywhere in Kerala, and from Kochi, I'm back home, so quite happy. So, as it's a raining day, I have nothing to do much. So, I'm just going around exploring my locality and teaching you some rain related vocabulary. It's going to be useful for you. Alright, മഴയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇൻട്രസ്റ്റിംഗ് വൊക്കാബുലറി നമുക്ക് പഠിക്കാം. ചെറുതായിട്ട് കുറച്ച് യാത്രകളും കുറച്ച് കാഴ്ചകളും കാണാം. So, come along. Fortunately, we are running low on petrol, so we need to fill it up. പെട്രോൾ അടിക്കാൻ തന്നെ fill up with petrol എന്ന് പറയാം. Fill up with the petrol. ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇംഗ്ലീഷ് എങ്ങനെ പറയാം? ഇറ്റ് ലുക്സ് ലൈക്ക് റെയിൻ. നമ്മൾ TPRലൂടെയാണ് പലതും പഠിക്കാറ്. ഇറ്റ് ലുക്സ് ലൈക്ക് റെയിൻ. മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ യു ക്യാൻ ഓൾസോ സേ ഇറ്റ്സ് ലൈക്ലി ടു റെയിൻ or it's going to rain. So it will be raining today. മഴയ്ക്ക് വ്യത്യസ്തമായ രൂപങ്ങളുണ്ട്. ആദ്യം പൊടിയും, പിന്നെ തുള്ളിയിടും, പിന്നെ മഴ പെയ്യും, നന്നായിട്ട് പെയ്യും, പിന്നെ കോരിച്ചൊരിയും. ഇതിന് ആദ്യം പറയാറ് ഇറ്റ്സ് സ്പിറ്റിംഗ് എന്നാണ് പറയുക. ഇറ്റ്സ് സ്പിറ്റിംഗ്, പൊടിയ, ഇറ്റ്സ് സ്പിറ്റിംഗ്, ഇറ്റ്സ് ഡ്രിസിലിംഗ്, ഇറ്റ്സ് റെയിനിങ് ഹാർഡ്. കോരിച്ചൊരിയ എന്നുള്ളതിന് ഇറ്റ്സ് ബക്കറ്റിംഗ് ഡൗൺ. I just pulled over to sip a cup of tea. ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്. പുൾ ഓവർ എന്ന് ഉപയോഗിക്കാം. പുൾ ഓവർ. Because I'm freezing and it's cold. I'm getting cold. തണുക്കുന്നുണ്ട്. ഞാൻ ആകെ തണുത്തിരിക്കുകയാണ്. ഇംഗ്ലീഷ് എങ്ങനെ പറയാം? I'm frozen. Okay. Then ഇനി വേറെ രീതിയും പറയാം. I'm chilled to the bone. പറഞ്ഞേ. I'm chilled to the bone. ഞാൻ തണുത്ത് മരവിച്ചു എന്നൊക്കെ പറയാം. യു ക്യാൻ സേ. ആൻഡ് മഴക്കാലത്ത് സംഭവിക്കുന്ന വേറൊരു കാര്യമാണ്, നമ്മുടെ ഫീറ്റ് അല്ലെങ്കിൽ ഹാൻഡ്സ് എല്ലാം തന്നെ എപ്പോഴും ആസ് കോൾഡ് ആസ് ഐസ്. തണുത്ത് ഐസും കണ്ട പോലെ എന്ന് പറയില്ലേ. സോ ഫോർ എക്സാമ്പിൾ, മൈ ഫീറ്റ് ആർ ആസ് കോൾഡ് ആസ് ഐസ്. ഓക്കെ, ഐസ് പോലെ മരവിച്ചെന്നൊക്കെ പറയുന്നത്. സോ ദേ ആർ സെറ്റിംഗ് അപ്പ് എ thatch. ഈ റോഡിനെ എങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാം? The road is empty. The road is deserted. മരുഭൂമി പോലെ എന്ന് പറയില്ല, deserted. See, the beach is full of garbage. So I think you have learned a lot of vocabulary through this video.